പണ്ട്, വരും തലമുറയ്ക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും പണ്ട്, ആളുകൾ സ്നേഹമറിയിച്ചിരുന്നത് കത്തിലൂടെയാണ്. ആ കാലത്ത് ആരും കാണാതെ ഇഷ്ടമറിയിക്കാനും സമ്മതം പറയാനും ഒക്കെ കത്തുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് വെറുമൊരു പ്രേമലേഖനം മാത്രമാണ്. കത്ത് തുടങ്ങുമ്പോൾ കഥ തുടങ്ങുകയും കത്ത് അവസാനിക്കുമ്പോൾ കഥ അവസാനിക്കുകയും ചെയ്യും. എത്രയും പ്രിയപ്പെട്ട നിനക്ക്, സമയമായെന്ന് തോന്നുന്നത്, നാളെയെന്ന പ്രതീക്ഷകൾ ഇല്ലാതാവുന്നത് പോലെ. ഇനിയും എത്ര നാൾ ഇങ്ങനെ ഞാൻ ഉണ്ടാകുമെന്നറിയില്ല. ആഗ്രഹങ്ങളൊക്കെ അവസാനത്തെ ആഗ്രഹം പോലെ. താനിങ്ങനെ കാത്തു നിന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഒരു തവണ കൂടി കാണണം, ഒന്നുമ്മ വെക്കണം. എത്ര കാലം നമ്മൾ ആരും കാണാതെ അടുക്കളപ്പുറത്തും ഇരുട്ടിലും ഇടവഴിയിലുമൊക്കെ. കുളത്തിൽ കുളിക്കുമ്പോൾ മുങ്ങാൻ കുഴിയിട്ട് വന്ന് നിന്റെ കാലിൽ ഉമ്മ വെച്ചത് ഓർമ്മയുണ്ടോ? കവിതകളൊക്കെ നീ വായിക്കുമെന്ന് കരുതി തന്നെയാണ് എഴുതിയത്. മറുപടി വരില്ലെന്ന് തോന്നിയിരുന്നെങ്കിലും പ്രതീക്ഷ ഉണ്ടായിരുന്നു. അന്ന് ആ രാത്രിയിൽ നാട്ടുകാർ നമ്മുടെ സ്നേഹമറിഞ്ഞപ്പോൾ അവരെന്നെ നാടുകടത്തിയ പോലെ നിന്നെയും നാടുകടത്തി കാണുമെന്ന് കരുതി. മക്കളൊക്കെ ചോദിക്കാറുണ്ട്, ആരെപ്പറ്റിയാണ് അച്ഛനിങ്ങനെ നിറഞ്ഞ സ്നേഹത്തോടെ എഴുതുന്നതെന്ന്. എന്നെപ്പറ്റി തന്നെയാണെന്ന് ഞാൻ പറയും. ഞാൻ എഴുതിയതൊക്കെയും എന്നെക്കുറിച്ചാണെന്ന് പറഞ്ഞാൽ അതിൽ നീയല്ലാതെ മറ്റെന്താണുണ്ടാവുക? അവസാനമായി ഒന്നുകൂടി കാണാനായി കത്തെഴുതി തുടങ്ങിയതാണ്. ഇതിപ്പോൾ ആദ്യമായി നിന്റെ വിരൽ തൊടുന്ന പോലെ തോന്നുന്നു. സൗദാമിനിക്ക് എന്നോട് ഒരുപാട് വാത്സല്യമായിരുന്നു. മോൻ എപ്പോഴും പറയും, പ്രസവിച്ചത് അവനെയാണെങ്കിലും അവളുടെ മകൻ ഞാനാണെന്ന്. അവൾക്കെന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മുടെ സ്നേഹം കൊണ്ട് ആകെ വിഷമിച്ചു പോയൊരു സ്ത്രീക്കുട്ടിയാണ്. പണ്ടിതുപോലൊരു കത്ത് എനിക്ക് തരാനായി നീ അവളുടെ കയ്യിൽ കൊടുത്തത് നിറഞ്ഞ കണ്ണുകളോടെയാണ് അവൻ എനിക്ക് തന്നത്. വിവാഹത്തിന് ശേഷം ഞാൻ കരുതിയത് വേഗം തന്നെ നിന്റെയും ജീവിതം മാറുമെന്നാണ്. ഇപ്പോൾ 10-30 കൊല്ലം കഴിഞ്ഞു. എന്നെ മാത്രം ഓർത്തിരിക്കുന്ന നിന്നെപ്പറ്റി മോൻ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. അവനവിടെ നമ്മുടെ വസ്തു രജിസ്ട്രേഷന് വന്നിരുന്നു. ഞാൻ വരുന്നുണ്ട്, വരുന്ന 15-ാം തീയതി. രാത്രി ഒളിച്ചും പാത്തുമല്ല കേട്ടോ, പട്ടാപ്പകൽ വെളിച്ചത്തിൽ നമുക്കൊന്ന് കെട്ടിപ്പിടിക്കാം. വീട് വിൽക്കും മുമ്പ് കുറച്ചു കാലം അവിടെ കഴിയാം. നിറഞ്ഞ സ്നേഹത്തോടെ നിന്റെ ഞാൻ.